അങ്ങനെ അതൊരു പ്രത്യസ്ഥ ഭാഷയായി മാറിക്കൂടായികയില്ല. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതി അല്ലെങ്കിൽ മുമ്പത്തെ സ്ഥിതി ഇത്തരത്തിലല്ല. കേരളത്തിലെ എഴുത്തു ഭാഷ തന്നെയായിരുന്നു അവിടുത്തെ ഭാഷ. ഇപ്പോൾ നേരത്തെ കാരശ്ശേരി പറഞ്ഞതുപോലെ മുഹീദീൻമാൽ അവിടെ നിരന്തരമായി പാരായണം ചെയ്യപ്പെടുന്ന ഒരു കൃതിയാണ്. ഏറ്റവും കൂടുതൽ അവരറിയുന്നത് മുയിൻകുട്ടി വൈദ്യർ എന്ന കവിയാണെങ്കിലും മുഹീദീൻമാല സ്ഥിരമായി പാരായണം ചെയ്യപ്പെടുന്ന കൃതിയാണ്. അതേപോലെ ഇവിടുത്തെ അവരുടെ പാട്ടുകൾ എഴുതുന്ന ഭാഷയും ഇവിടുത്തെ അറബി മലയാള ഭാഷയും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല. അറബി മലയാളത്തിലാണ് അവർ എഴുതിയിരുന്നത്. ഇവിടെ അറബി മലയാള ലിപിയിൽ മാത്രമല്ല, വട്ടെഴുത്തിലും എഴുതിയിരുന്നു. മാപ്പിളമാരും അല്ലാത്തവരും വട്ടെഴുത്തിൽ എഴുതിയിരുന്നു, അവിടെയും വട്ടെഴുത്തിൽ എഴുതിയിരുന്നു. അവിടെ ചില പഴയ പള്ളികളുടെ മുഖപ്പിലൊക്കെ എഴുതി വച്ചിട്ടുള്ളത് വട്ടെഴുത്തിലാണ്. ചില മീസാൻ കല്ലുകളിൽ എഴുതി വച്ചിട്ടുള്ളത് വട്ടെഴുത്തിലാണ്. കേരളത്തിലും മലയാള ഭാഷ എഴുതാൻ വേണ്ടി, നമ്മുടെ ഭാഷ എഴുതാൻ വേണ്ടി വട്ടെഴുത്ത് ഉപയോഗിച്ചിരുന്നു. അതേപോലെ കുറെ കാലം കഴിഞ്ഞ സമയത്ത് നമ്മുടെ ഇന്നത്തെ ലിപി ആയി തീർന്നു. ഇന്നത്തെ ലിപി എന്നതിന്റെ പഴയ പേര് ആര്യ എഴുത്ത് എന്നാണ്. അത് സംസ്കൃതം എഴുതാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിരുന്ന ലിപിയാണ്. അതിൽ വട്ടെഴുത്തിലെ റാഴ എന്ന രണ്ടെണ്ണം കൂടി ചേർത്താൽ ഒരുമാതിരി മലയാളം എഴുതാൻ അത് സാധിക്കും. അങ്ങനെ പരിഷ്കരിച്ച ലിപിയിലാണ് പിൽക്കാലത്ത് നാം എഴുതാൻ തുടങ്ങിയത്. രണ്ട് ലിപി വേണ്ടല്ലോ എന്ന് വിചാരിച്ച് ക്രമേണ എല്ലാവരും ഇന്നത്തെ മലയാള ലിപി എഴുതിയിരുന്നു. സംസ്കൃതം വളരെ രസകരമായൊരു കാര്യമാണ്. ഇതൊക്കെ പരസ്പരം ബന്ധപ്പെട്ട കാര്യങ്ങളാണെന്ന് ഓർക്കണം. ഖുറാൻ വായിക്കുന്നതിന് വേണ്ടി അറബി ലിപി പഠിച്ചതുകൊണ്ട് മലയാളം എഴുതാൻ വേണ്ടി ഇതിൽ നിന്ന് വ്യത്യസ്തപ്പെട്ട ഭാഷയാണെങ്കിലും ഇതേ ലിപി അല്പമൊന്ന് പരിഷ്കരിച്ചാൽ മതിയല്ലോ എന്ന തോന്നലുകൊണ്ടാണ് അറബി മലയാള ലിപി ഉണ്ടായത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ലല്ലോ. അതേപോലെ സുറിയാനി ഭാഷയിലുള്ള ബൈബിൾ ഉപയോഗിച്ചിരുന്ന, സുറിയാനിയിൽ പ്രാർത്ഥനകൾ നടത്തിയിരുന്ന ക്രിസ്ത്യാനികൾ ഇതേപോലെ തന്നെ സുറിയാനി ലിപിയും മലയാളം എഴുതാൻ വേണ്ടി ഉപയോഗിച്ചിരുന്നു. അതിനെയാണ് ഖുർസോനി എന്ന് പറയുന്നത്. ആ ലിപിയിലുള്ള രചനകളും ആ പ്രത്യേക ഭാഷാഭേദത്തിന്റെ സ്വഭാവം വിശദീകരിക്കുന്ന പുസ്തകങ്ങളും നിഘണ്ടുക്കളും ഒക്കെ ഏതാണ്ട് 19 നൂറ്റാണ്ടിന്റെ അവസാന കാലം വരെ കേരളത്തിൽ പ്രചാരവും ഉണ്ടായിരുന്നു. പക്ഷെ ക്രമേണ അവർ മുഴുവൻ അങ്ങ് വിട്ടുകളഞ്ഞു, ഒരു നിലയ്ക്ക് പറഞ്ഞാൽ മറന്നു കളഞ്ഞു. പക്ഷെ അറബി മലയാളത്തിന്റെ പാരമ്പര്യം നാം ഇപ്പോഴും മറന്നു കളഞ്ഞിട്ടില്ല. ഇതേപോലെ തന്നെ സംസ്കൃതം എഴുതാനുള്ള ലിപി അല്പം ചില മാറ്റങ്ങൾ വരുത്തിയാൽ മലയാള ഭാഷ എഴുതാൻ ഉപയോഗിക്കാമല്ലോ എന്ന തോന്നലു കൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ മലയാള ലിപി ഉണ്ടായത്. ഇത് കേരളത്തിൽ മാത്രമല്ല, തുളുനാട്ടിലും ഇതേ ലിപി തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. ഇതേ ലിപി ക്രമേണ ലക്ഷദ്വീപിലും നല്ലവണ്ണം പ്രചാരത്തിലായി. അതുകൊണ്ട് ലക്ഷദ്വീപിലെ എഴുത്തു ഭാഷ കേരളത്തിലെ എഴുത്തു ഭാഷ തന്നെയാണ്. വാമൊഴിക്ക് നല്ല വ്യത്യാസങ്ങളുണ്ട്. ഞാൻ ഓർക്കുന്നൊരു സംഭവമുണ്ട്. ഞാൻ തേഞ്ഞപ്പലത്ത് യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ കുറച്ച് വൈകിയിട്ട് ബസ് കാത്തു നിൽക്കുക, വല്ല ബസ്സും പോകുന്നുണ്ടാകും കയറാം എന്ന് വിചാരിച്ചൊരു 10 മണിയായിരുന്നു. ആ ബസ്സൊന്നും കിട്ടുന്നില്ല. അപ്പോൾ പെട്ടെന്നൊരു ജീപ്പ് എൻ്റെ മുമ്പിൽ വന്ന് നിർത്തി. ആ ജീപ്പുകാർ എന്നെയും എൻ്റെ കൂടെയുള്ള ആളെയും സഹായിക്കുന്നതിന് വേണ്ടിയിട്ടാണ് വേണമെങ്കിൽ വന്നോളൂ എന്നാണ് പറഞ്ഞത് ഞങ്ങൾ ബേപ്പൂർക്ക് ഫോൻഡ എന്നാണ്. നിങ്ങളിൽ ചിലർക്കാർക്കെങ്കിലും ലക്ഷദ്വീപുകാരെ പരിചയമുണ്ടാവും, അവരുടെ ഭാഷയെപ്പറ്റി ധാരണയുണ്ടാകും. സാമാന്യം നമ്മുടെ കരയിലുള്ള ആർക്കും ഞങ്ങൾ ബേപ്പൂർക്ക് പോണ്ട, എൻ്റെ കൂടെയുള്ള ആൾക്ക് മനസ്സിലായില്ല. നിങ്ങൾ ബേപ്പൂർക്ക്, നമ്മൾ ബേപ്പൂർക്ക് പോണ്ട, പോകേണ്ടതില്ല എന്നാണ് ഇയാൾ പറഞ്ഞത് എന്നാണ് മനസ്സിലാക്കിയത്. വാസ്തവത്തിൽ അതിൻ്റെ അർത്ഥം ഞങ്ങൾ ബേപ്പൂർക്ക് ആണ് പോകുന്നത്, ഞങ്ങൾക്ക് ബേപ്പൂർക്ക് പോകുന്നു എന്നാണ്. അവരുടെ വാമൊഴി ഈ മാതിരി അകൽച്ചയുള്ളതാണ്. ചിലർ ബേപ്പൂർക്ക് ഫോൻഡ എന്ന് പറയും, ചിലർ ബേപ്പൂർക്ക് ഫോൺ ഇൻഡാന്ന് വെച്ചിരിക്കും, ചിലർ ഇണ്ടാന്ന് വെച്ചിരിക്കും, ഫോണ്ട എന്ന് പറയും, പോകുന്നു എന്നാണ് അർത്ഥം. ഇത് വളരെ പഴയ ഘട്ടത്തിലെ ഒരു മലയാളമാണ്. പഴയ ഘട്ടത്തിലെ മലയാളമാണെങ്കിൽ ഇപ്പോൾ 13-ാം നൂറ്റാണ്ടിലോ മറ്റോ ആണെങ്കിൽ ബേപ്പൂർക്ക് പോകിൻഡോം എന്ന് പറയും. നാം ബേപ്പൂർക്ക് പോകിൻഡോം, ഞങ്ങൾ അല്ലെങ്കിൽ ഞങ്ങൾ ബേപ്പൂർക്ക് പോകിൻഡോം എന്ന് പറയും. ഇതിൻ്റെ അവശിഷ്ടമാണ് എന്നുവെച്ചാൽ നമ്മുടെ പഴയ ഒരു ഘട്ടത്തിൻ്റെ തുടർച്ചയാണ് എന്നർത്ഥം. അതിൽ മാറ്റങ്ങളില്ല എന്നല്ല, കേരളവുമായി നിരന്തര സമ്പർക്കമുള്ളതുകൊണ്ടും പറഞ്ഞ മാതിരി എഴുത്ത് ഭാഷ കേരളത്തിലേത് തന്നെ ആയതുകൊണ്ടും പിന്നീട് പ്രസംഗവും രാഷ്ട്രീയ പ്രവർത്തനവും നടന്നപ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഭാഷ ഇതായതുകൊണ്ടും സ്കൂളുകൾ വന്നപ്പോൾ സ്കൂളിലെ ഭാഷ ഇതായതുകൊണ്ടും സാഹിത്യരചന എന്നത് പ്രധാനമായും അറബി മലയാളത്തിലുള്ള മാപ്പിളപ്പാട്ടുകളായതുകൊണ്ടും സാംസ്കാരികമായും ഭാഷാപരമായും ലക്ഷദ്വീപുകൾക്ക് കേരളവുമായി നിരന്തര സമ്പർക്കമുള്ളതുകൊണ്ട് അവർക്ക് ധാരാളം മാറ്റങ്ങൾ വന്നിട്ടുണ്ട് അവരുടെ ഭാഷയ്ക്ക്. പക്ഷേ അതോടൊപ്പം തന്നെ പഴക്കവുമുണ്ട്.
ഈ പഴക്കം എത്രത്തോളം എന്ന് വെച്ചാൽ മിക്കവാറും 13-ോ 14-ോ നൂറ്റാണ്ടിൻ്റെ പഴക്കമുണ്ട്. അതായത് ഇപ്പോൾ നമുക്ക് ആലോചിക്കുമ്പോൾ 100-ോ 700-ോ കൊല്ലം പഴക്കമുള്ള ധാരാളം സ്വഭാവങ്ങൾ നമുക്കത് കേട്ടാൽ അത്ഭുതമായി തോന്നും. ഇപ്പോൾ പറഞ്ഞതുപോലെ 100 കൊല്ലം മുൻപുള്ള മലയാളത്തിൻ്റെ ഉച്ചാരണ രീതിയും ഇന്നത്തെ ഉച്ചാരണ രീതിയും തമ്മിൽ സാമ്യമുള്ളതുപോലെ തന്നെ വ്യത്യാസമുണ്ട്. പഴയ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നൂറുൽ ഹസൻ പറഞ്ഞതുപോലെ അവരുടെ ഭാഷ പഴയ മലയാളമാണെന്ന് തോന്നും. ജെറൂസലേമിലേക്കും മറ്റു ഭാഗങ്ങളിലേക്കും കേരളത്തിൽ നിന്ന് കുടിയേറിയ ജൂതന്മാര് അവരാകെ കുടിയേറ്റം തിരിച്ചുള്ള പോക്കെന്നാണ് അവർ പറയുന്നത്. തിരിച്ചു പോകുന്നു വന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണല്ലോ ഇസ്രായേലിന് രാജ്യം ഉണ്ടാക്കിയെന്നൊക്കെ അവകാശപ്പെടുന്നത്. അപ്പോ അവരുടെ പോക്ക് 1954 ആരംഭിച്ചിട്ടുള്ളൂ. 1948 ഈ രാഷ്ട്രം സ്ഥാപിച്ചതെങ്കിലും 1954 ഈ പോക്ക് ആരംഭിച്ചിട്ടുള്ളൂ. എന്നാലും 54 പോയ ആളുകൾ 1970 പോയ ആളുകളും തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ 70 പോയ ആൾക്കാർ പറയും 54 പോയ ആളുകളുടെ ഭാഷ പഴയ മലയാളമാണ് എന്ന്. പഴമ എന്നുള്ളത് താരതമ്യേന ഉള്ള സംഗതിയാണെന്നർത്ഥം. ഇപ്പോൾ 20-25 കൊല്ലം പഴക്കമുള്ള ഭാഷയ്ക്ക് നമുക്ക് പഴയതാണെന്ന് തോന്നും. പഴയത് അവർ നിലനിർത്തുന്നതുകൊണ്ടാണ് നമ്മുടെ ഭാഷ അനുക്രമമായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇപ്പം ഞാനീ പറയുന്ന രീതിയിലായിരിക്കില്ല, ഞാനിപ്പോൾ പറയുന്ന രീതിയിലായിരിക്കില്ല ഒരുപക്ഷെ 25 കൊല്ലം മുമ്പ് പറഞ്ഞിരുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് വിശ്വസിക്കാൻ തോന്നുന്നില്ല. ചിലപ്പോൾ ഇക്കാലത്ത് എഴുത്തിൻ്റെ രീതിയിലും പ്രഭാഷണത്തിൻ്റെ രീതിയിലും അധ്യാപനത്തിൻ്റെ രീതിയിലും പഠനത്തിൻ്റെ രീതിയിലുള്ള മാറ്റങ്ങൾ വന്നതുകൊണ്ട് ഭാഷ മാറുന്നത് ഒരുപക്ഷെ പതുക്കെയായിരിക്കാം. അതുകൊണ്ടാണല്ലോ എത്രയോ നൂറ്റാണ്ട് മുമ്പുള്ള സ്പെല്ലിംഗ് ആണ് ഇംഗ്ലീഷിന് ഇപ്പോഴും. കാരണം അച്ചടി തുടങ്ങിയപ്പോഴുള്ള ആ സ്പെല്ലിംഗ് നിലനിന്നു പോയി, അതിൻ്റെ നിലവാരപ്പെട്ട ഉച്ചാരണവും കുറേയൊക്കെ നിലനിന്നു, പക്ഷെ ഭാഷ മാറിപ്പോയി. അതുകൊണ്ടാണ് ഇംഗ്ലീഷിൽ സ്പെല്ലിങ്ങിൻ്റെ പ്രശ്നം വരുന്നത്. നമ്മുടെ ഭാഷയെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായ അത്തരം മാറ്റങ്ങൾ നമ്മൾ വരാത്തത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ എഴുത്ത് തുടരുന്നത്. പക്ഷെ എന്നാൽ തന്നെയും നമ്മുടെ ഭാഷയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇങ്ങനെ മാറ്റങ്ങൾ വന്നിട്ടുള്ള സംഗതിയാണ്. അങ്ങനെയാണെങ്കിൽ 100-ോ 700-ോ കൊല്ലം മുൻപ് ഇവിടെ നിന്ന് കുടിയേറിയവരുടെ ഭാഷ എപ്രകാരമായിരിക്കും? ആ മാറ്റത്തിൻ ആ അന്നത്തെ സ്വഭാവത്തിൻ്റെ പലതും ഇപ്പോഴും ലക്ഷദ്വീപിൽ തുടരുന്നു. ഇങ്ങനെ ഒരു നിലയ്ക്ക് പറഞ്ഞാൽ ലക്ഷദ്വീപിൽ ധാരാളം മാറ്റങ്ങളുണ്ടെങ്കിലും ലക്ഷദ്വീപിൽ പഴക്കങ്ങളുമുണ്ട്. ഈ പഴക്കങ്ങളുടെ കാര്യത്തിൽ എല്ലാം മോശപ്പെട്ടതാണെന്ന് നമ്മൾ വിചാരിക്കേണ്ട, ചില ഗുണങ്ങളുമുണ്ട്. ചില ഗുണങ്ങൾ എന്നല്ല, വളരെ വലിയൊരു ഗുണമുണ്ട് ലക്ഷദ്വീപിൽ. അടുത്ത കാലം വരെ, ഒരുപക്ഷെ കരയിൽ നിന്നുള്ള ആളുകൾ കൂടുതൽ വരുന്നത് വരെ എന്ന് പറയാം, കളവ് എന്നൊരു സംഗതി കേട്ടുകേൾവിയില്ലായിരുന്നു. കളവ് എന്നൊരു ഏർപ്പാടേ ഇല്ല. അന്യായങ്ങളില്ല എന്നല്ല, കത്തിക്കുത്തുകളോ മറ്റോ വല്ലപ്പോഴും ഉണ്ടായി എന്ന് വല്ലപ്പോഴുമാണ്. ഒരു FIR എഴുതുന്നത് എങ്ങനെയാണ് എന്നൊരു പോലീസ് ഓഫീസർക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഒരു ദ്വീപിൽ നടന്ന, ആന്ധ്രോത്തിൽ നടന്ന ഒരു കത്തിക്കുത്തിൻ്റെ ഫസ്റ്റ് എൻക്വയറി റിപ്പോർട്ട് എഴുതുന്നത് എങ്ങനെയാണ് എന്ന് അവിടുത്തെ പോലീസ് ഓഫീസർക്ക് അറിഞ്ഞുകൂടായിരുന്നു. അയാൾ അന്നത്തെ ഇൻസ്പെക്ടർ ലീവിൽ പോയതുകൊണ്ടാണ്. അതുകൊണ്ട് അയാൾക്ക് വിവരം കവരത്തിയിലേക്ക് അറിയിച്ച് അവിടെ നിന്ന് ഒരു ഓഫീസറെ വരുത്തിയിട്ട് വേണ്ടിയിരുന്നു ഫസ്റ്റ് എൻക്വയറി റിപ്പോർട്ട് എഴുതാൻ. കാരണം അത്ര കുറവായിരുന്നു. നമ്മുടെ കേരളത്തിൽ ഒരുപക്ഷെ ഏതെങ്കിലും ഒരു കാലത്ത് അങ്ങനെ ആയിരുന്നു എന്ന് വിശ്വസിക്കാൻ നമുക്ക് സന്തോഷം തോന്നുന്ന രീതിയിലുള്ള ഏർപ്പാടുകളാണ് അവിടെയുള്ളത്. അന്ധവിശ്വാസങ്ങൾ എന്ന് നമുക്ക് ഇന്നത്തെ നിലയിൽ പറയാവുന്ന പല കാര്യങ്ങളും അവിടെ തുടർന്നുണ്ടാകാം. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മുടെ പല പഴയ നന്മകളുമുണ്ട്. ഈ ഏത് കാലത്തായിരിക്കും ലക്ഷദ്വീപിലേക്ക് ആളുകൾ പോയി തുടങ്ങിയത് എന്നുള്ളതിന് വിശദമായ തെളിവുകൾ നമുക്ക് കിട്ടുന്നില്ല. പക്ഷേ ഇന്ത്യയിൽ നാം ഇന്ന് അറിയുന്നതിൽ ഏറ്റവും പഴയ കാവ്യം, ചരിത്രകാവ്യം, ചരിത്രം കവിതയായിട്ട് എഴുതിയത്, അത് മൂഷിക വംശം എന്നതാണ്. പൊതുവെ പറഞ്ഞു വരാറുള്ളത് കാശ്മീരിൻ്റെ ചരിത്രമായ രാജതരംഗിണിയാണ് ഈ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു രാജവംശത്തെപ്പറ്റിയോ ജനതയെപ്പറ്റിയോ ഉള്ള ചരിത്ര സംസ്കൃതത്തിലോ മറ്റോ എഴുതിയത് എന്നാണ് പറയാറുള്ളത്. പക്ഷേ അത് കൃത്യമായി വളരെ കൃത്യമല്ല. കാരണം മിക്കവാറും അതിന് മുൻപായിരിക്കും കേരളത്തിൽ നിന്ന് ആരോ എഴുതിയ മൂഷിക വംശം എന്നൊരു കാവ്യം. അത് ഏഴിമല എന്ന രാജ്യത്തിൻ്റെ രാജവംശത്തെപ്പറ്റിയും ആ ജനതയെപ്പറ്റിയുമുള്ള വിവരണമാണ്. ആ വിവരണത്തിൽ ഏതാനും ദ്വീപുകൾ ഈ പറയുന്ന രാജവംശത്തിൻ്റെ അധീനതയിലുണ്ട് എന്നാണ്. തെക്കേ കടലിൽ ലങ്കാദ്വീപിനെ മാത്രമാണ് രാമൻ കീഴടക്കിയത്. എന്നാൽ രാമഘടൻ എന്ന നമ്മുടെ രാജാവാകട്ടെ ധാരാളം ദ്വീപുകളെ കീഴടക്കിയിരിക്കുന്നു എന്ന്. ഒരുപക്ഷെ ലക്ഷദ്വീപിനെ കുറിച്ചായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ഈ കാലഘട്ടം തന്നെ 11-ാം നൂറ്റാണ്ടിൽ തന്നെ
ഒരുപക്ഷെ ലക്ഷദ്വീപിലേക്കുള്ള കുടിയേറ്റം വൻതോതിൽ തന്നെ നടന്നിരിക്കാം. എന്തുകൊണ്ടാണ് അവർ പോയത് എന്നുള്ളതിന് ഊഹിക്കുക മാത്രമേ നമുക്കുള്ളൂ. ഏതായാലും നമ്മുടെ ഭാഷയുടെ പഴയ സ്വഭാവങ്ങൾ ധാരാളം നിലനിർത്തുന്ന ഏർപ്പാടാണ്. നമുക്കിന്ന് അവർ സംസാരിക്കുന്നത് കേട്ടാൽ കൃത്രിമമാണെന്നോ എഴുത്തു ഭാഷ സംസാരിക്കുകയാണെന്നോ പറയും. ലക്ഷദ്വീപിലൊരു ദിവസം ഉണ്ടായ സമയത്ത് സോപ്പും എടുത്ത് ഞങ്ങൾ ചിലർ കുളിക്കാൻ കടലിലേക്ക് പോയി. അപ്പോൾ ഞങ്ങളുടെ വഴി കടപ്പുറത്ത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരാൾ പറഞ്ഞു, സോപ്പെടുത്ത് കടലിലോ, സോപ്പെന്നല്ല സാബുവിനെടുത്ത് കടലിൽ പോകുന്നോ, കടലിൽ അത് നുരയാ. വളരെ പഴയ ഭാഷയാണ് നുരയാ, കാണാ പോകാ എന്ന്. നുരയാ എന്നുള്ളതെന്ന് എപ്പോഴും സംസാരത്തിൽ ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ആകാ നല്ലതല്ല നടത്തില്ല അത് ആകാ എന്ന് പറയും. പക്ഷെ ആ ഒരു വാക്കിൽ മാത്രമേ നമ്മൾ ആ നിഷേധാർത്ഥത്തിൽ ചെയ്യാ കാണാ എന്നൊന്നും ഉപയോഗിക്കാറില്ല. ഇതൊക്കെ കവിതയിലെ ഭാഷയാണ്, ഏതാണ്ട് കൃഷ്ണഗാഥയെന്നോ ഒക്കെ ഇറങ്ങി വന്ന വാക്കുകളാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും പഴയ മാപ്പിളപ്പാട്ട് കൃതി എന്നൊക്കെ ഇറങ്ങി വന്ന വാക്കുകളാണ്. ആകാ കാണാ പൊയ്യ അതൊന്നും ഒരു സാധാരണ ഉപയോഗിക്കുന്നതാണ്. ഇങ്ങനെ നമ്മുടെ പഴയ സ്വഭാവങ്ങൾ പലതും നിലനിർത്തുന്നതും പല മാറ്റങ്ങൾ ഉള്ളതുമായ ഒരു ഭാഷയാണ്. ഏത് ഘട്ടത്തിൽ അത് അവർക്ക് പ്രത്യേക ഭാഷയാണെന്നും അവർക്ക് പ്രത്യേക സ്വത്വമുണ്ട് എന്നും തോന്നി തുടങ്ങുന്നുവോ, ആ ഘട്ടത്തിൽ അത് പ്രത്യേക ഭാഷയായി വികസിക്കാനുള്ള എല്ലാ വകകളും എല്ലാ തമിഴിൽ പറഞ്ഞാൽ തകുതികളും ഉള്ള ഒരു ഭാഷയാണത്. ഏറ്റവും അടുപ്പം തീർച്ചയായും മലയാളത്താടാണ്. തമിഴാണെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്, അത് തീരെ ശരിയല്ല. തമിഴ് മനസ്സിലാവുന്നതിനേക്കാൾ അവർക്ക് കൂടുതൽ മനസ്സിലാവുന്നത് നമ്മുടെ ഭാഷയോടാണ് അതിന് കൂടുതൽ എടുപ്പം എന്ന കാര്യത്തിലൊരു സംശയമില്ല. ലക്ഷദ്വീപിനെ പറ്റിയുള്ള മറ്റൊരു വലിയ തെറ്റിദ്ധാരണ, ലക്ഷദ്വീപിലെ ഭാഷ പലർക്കും ഉള്ള തെറ്റിദ്ധാരണ, നിങ്ങളിൽ ആർക്കും അതുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല, കേരളത്തിൽ തന്നെ ഉള്ള പലർക്കും ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ലക്ഷദ്വീപുകാരെ കണ്ടും സംസാരിച്ചും പരിചയമുള്ളതുകൊണ്ട് ആ തെറ്റിദ്ധാരണ ഉണ്ടാവില്ല. അവിടുത്തെ ഭാഷ മഹൽ ആണ് എന്നൊരു തെറ്റിദ്ധാരണയുണ്ട്. അത് ഭീകരമായ തെറ്റിദ്ധാരണയാണ്. കാരണം മഹൽ എന്ന ഭാഷ സംസാരിക്കുന്നത് തെക്കേ അറ്റത്തുള്ള ദ്വീപിൽ മാത്രമാണ്. കേരളത്തിൻ്റെ ോട് ഏതാണ്ട് തിരുവനന്തപുരത്തിന്റെ പടിഞ്ഞാറ് വശം മുതൽ ഏതാണ്ട് ഏഴിമലയുടെ പടിഞ്ഞാറ് വശം വരെയുള്ള ഭാഗത്ത് കടലിൽ കേരള കരയ്ക്ക് സമാന്തരമായിട്ടാണ് ഈ ദ്വീപുകളെല്ലാം കിടക്കുന്നത്. അത് ലക്ഷം ദ്വീപുകളില്ല. കൃത്യമായി പറഞ്ഞാൽ ജനവാസമുള്ള 10 ദ്വീപുകളേ ഉള്ളൂ. ഏതാനും ദ്വീപുകൾ ജനവാസമില്ലാതെ തെങ്ങ് മാത്രം വളർന്നിട്ട് അല്ലെങ്കിൽ ചിലതൊക്കെ പക്ഷികൾക്ക് കൂടാരമായിട്ട് ഒക്കെ ഉള്ള ദ്വീപുകളുണ്ട്. ഒരെണ്ണമുണ്ട്, ഒരു പക്ഷിപ്പെട്ടി എന്ന് പക്ഷി എന്നല്ല അവർ പറയുന്നത്, പസ്കിപ്പെട്ടി എന്ന കടൽ പക്ഷികളുടെ ആവാസ സ്ഥലമായിട്ട് അങ്ങനെയുണ്ട്. ചിലതിൽ തെങ്ങ് മാത്രം ഉള്ളതുണ്ട്. അവിടെ ആളുകൾ തേങ്ങ സംഭരിക്കാനൊക്കെ പോകും. ചിലപ്പോൾ കാവൽക്കാരായിട്ട് വല്ലവരും അവിടെ ദ്വീപിൽ താമസിച്ചു എന്ന് വരും. അങ്ങനെയുള്ള ചില ദ്വീപുകളും കൂടി കഴിച്ചാൽ അത് ഒക്കെ കൂടി ചേർന്നാൽ ഏറ്റം വരുമ്പോൾ മുങ്ങിപ്പോകുന്ന ദ്വീപുകളും കൂടി ചേർത്താൽ 30 or 35 ദ്വീപുകളേ ഉള്ളൂ. അതിൽ ജനവാസമുള്ളത് 10 മാത്രം. അതിൽ തെക്കേ അറ്റത്തുള്ള ദ്വീപിലെ ഭാഷ മാത്രമാണ് മഹൽ. അത് കേട്ടാൽ നമുക്ക് നേരെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ വല്ലതും തിരിയുമോ എന്നല്ലാതെ നേരെ ഒന്നും തിരിയില്ല. ഇത് കുറച്ച് പരിചയിച്ചാൽ മറ്റുള്ള ദ്വീപുകളിലെ ഭാഷ. ഓരോ ദ്വീപിലും അല്പാല്പം വ്യത്യാസങ്ങളുണ്ട്. കൺകണ്ടി എന്നാണ് കൽക്കണ്ടി മുട്ടായി എന്ന് പരിഹസിച്ച് പറയും ആക്കത്തി ദ്വീപിനെ പറ്റി. കൽ കണ്ടുവോ മുട്ടരുത് എന്നാണ് അർത്ഥം. കൽക്കണ്ടി എന്ന് വെച്ചാൽ കല്ല് കണ്ടോ എന്നാണ്. നീ കല്ല് കണ്ടുവോ മുട്ടായി എന്ന് വെച്ചാൽ മുട്ടരുത്. ഇതൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ പഴയ മലയാള ഭാഷയുമായിട്ട് പരിചയമുള്ളവർക്ക് ഇത് ഏതേത് ഘട്ടങ്ങളിലെ ഭാഷയുമായി ബന്ധിപ്പിക്കാൻ സാധിക്കും എന്ന് മനസ്സിലാവും. കണ്ടി എന്ന് വെച്ചാൽ വന്നി പോയി എന്നൊക്കെ പറഞ്ഞ് നീ പോകുന്നു എന്നർത്ഥത്തില്ല, നീ പോർത്ഥത്തിലുമല്ല, ചെയ്യുക എന്ന നിർദ്ദേശാർത്ഥത്തിലുള്ള രൂപങ്ങളാണ് എന്ന് മനസ്സിലാവും. മുട്ടായി എന്നുള്ളത് കാണായി, പോകായി, ചെയ്യായി എന്നൊക്കെ ഉള്ളത് അരുത് നിഷേധാർത്ഥത്തിലുള്ളതാണ് എന്നും മനസ്സിലാവും. അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളതാണ് ഇതിലെ പല രൂപം. എല്ലാ ദ്വീപുകളിലും ഒരേ തരത്തിൽ നല്ല. അപ്പോ ഈ നുരയാ എന്നൊക്കെ കേട്ടാൽ നമുക്ക് സഹാര നൊര എന്നല്ലാണ്ട് നുര എന്ന് വാമൊഴിയിൽ നമ്മൾ കേരളത്തിൽ പറയാറില്ല. ഇത് എഴുത്തു ഭാഷയാണെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഈ എഴുത്തു ഭാഷയല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ വാമൊഴിയിൽ തന്നെ ഉള്ളതാണ്. കേരളവുമായി കേരളക്കരയുമായിട്ട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ആന്ധ്രോത്തിൽ ഒഴിച്ച് ബാക്കിയുള്ളവിടത്തൊക്കെ നമ്മുടെ നുര എന്ന വാക്ക് അല്ലെങ്കിൽ കുളം എന്ന വാക്ക് ഒക്കെ കുളം എന്നാണ്, അല്ലെങ്കിൽ കുളം എന്ന വാമൊഴിയുടെ മട്ടിലേ അല്ല. അപ്പോൾ ഒരു കാലത്ത് ഇത് കേരളത്തിൽ ചില പ്രദേശങ്ങളിലെങ്കിലും വാമൊഴിയിൽ ഉണ്ടായിരുന്നിരിക്കാം, അല്ല അതാണ് നമ്മുടെ വരമൊഴിയായി തീർന്നത് എന്ന് ഊഹിക്കുന്നതിനൊക്കെ ധാരാളം തെളിവുകളുണ്ട്. അങ്ങനെ കേരളത്തിൻ്റെ ഒരു
നീട്ടലാണ് ലക്ഷദ്വീപ്. അതിലെ സാഹിത്യ ഭാഷ പ്രധാനമായും മലയാള ഭാഷ തന്നെയാണ്. അല്പാൽപം അവിടുത്തെ വാമൊഴിയുടെ കലർപ്പുണ്ടായേക്കാമെന്നേ ഉള്ളൂ, പ്രധാനമായും നമ്മുടെ ഭാഷ തന്നെയാണ്. അതാണ് കേരളത്തിൽ നിന്ന് ഭാഷയിൽ നിന്ന് അന്യമായൊരു ഭാഷയാണ് എന്ന തോന്നലില്ലാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യം. ഈ നിലവാരപ്പെട്ട എഴുത്തു ഭാഷയുടെ ബന്ധം കൊണ്ട് കേരളത്തിൻ്റെ ഭാഷ തന്നെയാണ് എന്നൊരു പ്രതീതി ഇപ്പോഴും നിലനിൽക്കുന്നു. സ്കൂളിൽ പഠിപ്പിക്കുന്നത് ഏതാണ്ട് കരയില ഭാഷ തന്നെയാണ്. ചില വാക്കുകളൊക്കെ അവിടെ ഉണ്ടാവും, ചില മറ്റേ മീനിൻ്റെ പേരൊക്കെ ലക്ഷദ്വീപിലെ പേര് തന്നെയായിരിക്കും ടെക്സ്റ്റ് ബുക്കുകളിൽ ഉണ്ടായിരിക്കുക, കരയിലുള്ള പേരായിരിക്കില്ല. പക്ഷേ പൊതുവെ പറഞ്ഞാൽ നമ്മുടെ ലിപി, നമ്മുടെ ഭാഷ ഒക്കെയാണ് അവിടെ പഠിപ്പിക്കുന്നത്. ഇത് ഏതാണ്ട് ശ്രീലങ്കയിലെ തമിഴും വൻകരയിലെ തമിഴും തമ്മിലുള്ള വ്യത്യാസം പോലെയാണ്, സമാന്തരമാണ്. അവിടെ ഉയർന്ന തമിഴ്, ചെന്തമിഴ് എന്നൊക്കെ പറയുന്ന ഉയർന്ന തമിഴ് സാമാന്യ ഭാഷയാണ്. അത് കരയിലുള്ള പുസ്തകങ്ങൾ അവിടെ പ്രചാരത്തിലുണ്ട്, കരയിൽ അച്ചടിക്കുന്ന മാസികകൾ അവിടെ വായിക്കുന്നുണ്ട്. പക്ഷെ പറയുന്നത് കേട്ടാൽ മദ്രാസിൽ നിന്ന് പോയൊരു തമിഴിന് യാഴ്പ്പാണത്തെ, ജാഫ്ന എന്ന് പറയുന്ന യാഴ്പ്പാണത്തെ തമിഴ് കേട്ടാൽ അത്ര എളുപ്പം മനസ്സിലാവില്ല. കോഴിക്കോട്ടുകാരന് ആന്ധ്രോത്തിൽ ചെന്നാൽ തിരിയാത്ത അളവിലുള്ള വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് വരമൊഴിയുടെ ഘട്ട ലെവലിലുള്ള ഒരു ബന്ധവും വാമൊഴിയുടെ ലെവലിലുള്ള വ്യത്യാസവുമാണ്. പക്ഷേ ഇന്നത്തെ ഇതിൽ സമ്പർക്കങ്ങൾ കൂടിക്കൂടി വരുന്ന ഇന്നത്തെ കാലത്ത് വ്യത്യസ്തമായൊരു വരമൊഴി അവർക്കുണ്ടാക്കിയെടുക്കാൻ സാധിച്ചുവെങ്കിൽ അവരൊരു വ്യത്യസ്ത ഭാഷയായി തീർന്നേക്കാം. പക്ഷേ ആ സമയത്തൊന്നും നാം നമ്മുടെ ഭാഷയിൽ നിന്ന് വിട്ടുപോകരുത് എന്ന് ശാഠ്യം പിടിക്കുന്നതിന് അർത്ഥമില്ല. നമ്മൾ അവരെ ഒരു കോളനിയാക്കാൻ ശഠിക്കുന്നതിന് അർത്ഥമില്ല. അവർക്ക് തോന്നലുണ്ടെങ്കിൽ, അവർക്ക് ആ തോന്നലിന് സാധൂകരണമുണ്ടെങ്കിൽ, അതിന് വേണ്ടത്ര സജ്ജീകരണങ്ങളുണ്ടെങ്കിൽ, സംവിധാനം ചെയ്യാൻ സാധിച്ചുവെങ്കിൽ അവർ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു കൊള്ളട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ ആണെങ്കിലും നമ്മുടെ കേരളവുമായിട്ടുള്ള അവരുടെ ബന്ധം ഒരു നിലയ്ക്കും, ചരിത്രപരമായ ബന്ധം ഒരു നിലയ്ക്കും മാച്ചു കളയാൻ പറ്റുകയില്ല. കേരളത്തിൻ്റെ ഒരു നീട്ടൽ മാത്രമാണ്. അപ്പോൾ പോലും ഈ തരത്തിലുള്ള നീട്ടൽ എന്ന ബന്ധം മറ്റ് ദ്രാവിഡ ഭാഷകളും ദ്രാവിഡ ദേശങ്ങളുമായിട്ട് കേരളത്തിനുമുണ്ട്. ഈ ബന്ധം തമിഴുമായി നമുക്കുണ്ട്, ഈ ബന്ധം കന്നഡയുമായിട്ടും നമുക്കുണ്ട് എന്നും നാം ഓർക്കണം. ഒരു നിലയ്ക്ക് നാം മലയാളികളാണ് എന്നതുപോലെ മറ്റൊരു നിലയ്ക്ക് നാം ദ്രാവിഡ ഭാഷക്കാരാണ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥവും ഇതാണ്. ഈ നിലയ്ക്ക് ലക്ഷദ്വീപിനെ പറ്റി കൂടുതൽ പഠിക്കാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇവിടെ എന്നെ ക്ഷണിച്ച എല്ലാ ബഹുമാനപ്പെട്ട വ്യക്തികൾക്കും, ഇത്ര നേരം എൻ്റെ വിരസവിരസമായ സംഭാഷണം കേൾക്കാൻ ശ്രദ്ധിച്ച നിങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.